Hello everyone, welcome back to my channel. ഇന്നത്തെ റെസിപ്പി മലബാർ സ്പെഷ്യൽ കൈപോളയാണ്. ഇഫ്താറിന്റെ സമയത്തും അതല്ലെങ്കിൽ 4 മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കൈപോള. ഒട്ടും ഓയിലും ഒന്നും ഇല്ലാണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. പഴവും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് ടൈം ചാനൽ കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൂടെ ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൈപോള റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് വലിപ്പമുള്ള ഏത്തപ്പഴമാണ്, അതുകൊണ്ടാണ് 3 എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ്. ഒരുപാട് പഴുത്ത ഏത്തപ്പഴം എടുക്കാതിരിക്കുക കൈപോളയ്ക്ക്. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പിന് പ്രത്യേകിച്ചൊരു അളവ് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം എത്രയാണോ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനൊരു 1/4 കപ്പാണ് എടുത്തേക്കുന്നത്. ഇനി ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒരു 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. 3 വലിയ ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് 4 മുട്ട എടുത്തേക്കുന്നത്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 4 മുട്ട ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് ഏലക്കയാണ്. ഒരു 3-4 ഏലക്ക നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയാണെങ്കിൽ അതായാലും മതി. ഇതിപ്പോൾ ഞാൻ മുഴുവനോടെ തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ കൈപോളയ്ക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കണം. ഞാനൊരു 1/4 കപ്പും 2 ടേബിൾ സ്പൂണും കൂടെയാണ് പഞ്ചസാര ചേർത്തേക്കുന്നത്. ഒരുപാട് മധുരം, ഒരു മീഡിയം ടൈപ്പ് മധുരമാണ് എപ്പോഴും കൈപോളയ്ക്ക് നല്ലത്. അതുകൊണ്ടാണ് ഞാനൊരു 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണും എടുത്തേക്കുന്നത്. കുറച്ചുകൂടെ മധുരം വേണം എന്നുള്ളവരാണെങ്കിൽ 2 ടേബിൾ സ്പൂണും കൂടെ പഞ്ചസാര കൂടുതൽ എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് 1 ടേബിൾ സ്പൂൺ ഒരു ഇളം ചൂടുള്ള വെള്ളം യൂസ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാൽപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പാൽപ്പൊടിയാണ് എടുക്കുന്നത്. പാൽപ്പൊടി ചേർക്കുകയാണെങ്കിൽ കൈപോളയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പാൽപ്പൊടി ഇല്ലയെന്ന് വെച്ചാൽ പാല് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ പാൽപ്പൊടി ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഈ മുട്ടയും ഏലക്കയും പാൽപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. നല്ല രീതിയിലൊന്ന് പതഞ്ഞ് വരണം, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ദേ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം 1 ടേബിൾ സ്പൂണിനോളം നെയ്യ് ചേർത്തെടുക്കുകയാണ്. നെയ്യാണ് ഏറ്റവും ടേസ്റ്റ് ഇതിന്, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ അണ്ടിപ്പരിപ്പ് മാത്രമല്ല, നിങ്ങൾക്ക് മുന്തിരിങ്ങ കിസ്മിസും ചേർത്ത് എടുക്കാം. അതല്ല വേറെ എന്തെങ്കിലും നട്ട്സ് ഇഷ്ടമാണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറ് ആയി കിട്ടിയാൽ നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ മൂത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തതിൻ്റെ ബാക്കി നെയ്യുണ്ട്, അത് മതി. ഇനി നമുക്ക് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഇതങ്ങോട്ട് പഴത്തിനെ അങ്ങോട്ട് കുത്തി ഉടയ്ക്കരുത്. നമുക്ക് അത് അതുപോലെ തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൈപോള റെഡിയാക്കുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് പഴുത്ത പഴം എടുക്കാതിരിക്കുകയാണ്. ഒരുപാട് പഴുത്ത പഴമാണെങ്കിൽ ഇത് ഒരു കുഴഞ്ഞ് പോവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ അതേ നമ്മുടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനെ കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. മിക്സി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ഏത്തക്കയുടെ ആ ഒരു മിക്സ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് തണുക്കണ്ട, ചെറുതായിട്ടൊന്ന് തണുത്താൽ മതി. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പതപ്പിച്ചെടുത്തേക്കുന്ന മുട്ടയും പഞ്ചസാരയും ഏലക്കയൊക്കെ ആയിട്ടുള്ള ഒരു മിക്സ് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മുട്ടയുടെ ആ ഒരു മിക്സ് ഈ കായുടെ എല്ലായിടത്തേക്കും നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി ഞാൻ ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് നല്ല രീതിയിൽ ഈ പാത്രത്തിലെല്ലാം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ ഇതിലാണ് കൈപോള റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക. കാരണം നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്
ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒഴിക്കുന്ന സമയത്തും ഒന്ന് താഴ്ത്തി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പുറത്തേക്ക് തെറിക്കും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ എല്ലായിടത്തേക്കും ഒന്ന് ലെവലാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ഡയറക്റ്റ് ഇത് വെച്ച് വേവിക്കുന്ന സമയത്ത് അടി കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരു പഴയ തവ എടുക്കുക, അത് നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് നല്ല രീതിയിൽ ഒന്ന് ചൂടാക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് കായ്പോളയുടെ ആ ഒരു മിക്സ് വെച്ചേക്കുന്ന പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിൽ അടച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന അതുപോലെയാണ്, ഡയറക്റ്റ് ഹീറ്റ് അടിക്കാതിരിക്കാനാണ് തവ ചൂടാക്കി വെക്കുന്നത്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇതിനെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 20-25 മിനിറ്റോളം എടുക്കും കുക്കായി വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒരു പരന്ന പാനൊക്കെ ആണെങ്കിൽ നമുക്ക് 20-25 മിനിറ്റൊക്കെ മതി, പെട്ടെന്ന് തന്നെ ബേക്കായി വരും. കുറച്ച് പൊക്കമുള്ളതാണെങ്കിൽ അത് കുറച്ച് ടൈം എടുക്കും, ഒരു 30-35 മിനിറ്റോളം എടുക്കും. ഇപ്പോൾ അതൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കേക്കൊക്കെ ബേക്ക് ആവുന്നത് നമ്മൾ നോക്കുന്ന ടൂത്ത് പിക്കൊക്കെ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെയാണ് ഉള്ളൊക്കെ വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത് ക്ലീൻ സ്റ്റിക്കാണെങ്കിൽ നമ്മുടെ കായ്പോള പെർഫെക്റ്റായിട്ട് വെന്ത് വന്നു എന്നാണ്. നമ്മൾ 2-3 സ്ഥലത്തൊന്നും നോക്കുന്നുണ്ട് ഇതൊന്ന് നന്നായിട്ട് ബേക്കായി വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾക്ക് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്, ഓൾറെഡി വെന്തിരിക്കുകയാണ്, എന്നാലും ഒന്നും കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാൻ വെച്ചതിന് ശേഷം നമ്മൾ കേക്കൊക്കെ ഡിമോൾഡ് ചെയ്തതുപോലെ ഇതൊന്ന് തിരിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അത് ഡയറക്റ്റായിട്ട് തന്നെ ഹീറ്റിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അടിയിൽ തവ വെക്കണം എന്നില്ല. എന്നിട്ട് പാൻ നമുക്കെടുത്ത് മാറ്റാം. അതിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ കളറായാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. പെട്ടെന്ന് അത് കുക്കായിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കരിയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കായ്പോള റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചൂടോടുകൂടിയുള്ള കായ്പോള റെഡിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരുപാട് തണുത്തിട്ട് കഴിക്കരുത്, ചെറിയൊരു ചൂടോട് കൂടി വേണം നമ്മൾ ഈ കായ്പോള കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ വൈറ്റ് കളറിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ കരുതും ഇത് കുക്കായിട്ടില്ലേ എന്നുള്ളത്. അത് നമ്മൾ പാൽപ്പൊടി ചേർത്തത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അല്ലാണ്ട് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിരിക്കുന്നതാണ് നമ്മുടെ കായ്പോള. ഇനി ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ചെറിയ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് എപ്പോഴും ടേസ്റ്റ് ആയിട്ടുള്ളത്. ഇഫ്താറിൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു 4 മണി പലഹാരമായിട്ടായാലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കായ്പോള. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇനി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കായ്പോള. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ലെയർ പോലെ ഇരിക്കും. നമുക്കിങ്ങനെ ആ ഒരു കായും അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മിക്സൊക്കെ നന്നായിട്ട് ഈവനായിട്ട് എല്ലായിടത്തും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ്, റിവ്യൂസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.